തിരുവനന്തപുരത്തെ കോട്ടയം കുഞ്ഞച്ചൻ ചെയ്യുന്ന പണി പൊതുപ്രവർത്തകരായ വനിതകളെയും സി പി എം നേതാക്കളുടെ ഭാര്യമാരെയും അധിക്ഷേപിക്കൽ മാത്രമാണ്. പോലീസ് കൈയോടെ പൊക്കിയപ്പോൾ തത്ത പറയുന്നതുപോലെ അങ്ങ് പറഞ്ഞു. കോട്ടയം കുഞ്ഞച്ചൻ്റെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയത് കോൺഗ്രസ് പ്രാദേശിക നേതാവ് അബിനാണ്. രാഷ്ട്രീയ താൽപ്പര്യമാണ് കാരണമെന്നും അബിൻ സമ്മതിച്ചു. ഉന്നത കോൺഗ്രസ് നേതാക്കളുടെ അറിവോടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഒരു മാസം മുമ്പാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേജ് അബിൻ തുടങ്ങിവെച്ചത്. സ്ത്രീ വിരുദ്ധതയും ലൈംഗിക അധിക്ഷേപവും നിറഞ്ഞതായിരുന്നു പേജിലെ പോസ്റ്റുകൾ മുഴുവൻ. അബിൻ്റെ ഫേസ്ബുക്ക് പേജിലും സമാന പോസ്റ്റുകളുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇങ്ങനെ ചെയ്തതെന്നാണ് അബിൻ പോലീസിനോട് പറഞ്ഞത്. പൊതുപ്രവർത്തന രംഗത്തും സമൂഹ മാധ്യമങ്ങളിലും സജീവമായി ഇടപെടുന്ന സ്ത്രീകളെ കണ്ടെത്തിയാണ് ലൈംഗിക അധിക്ഷേപവും ലൈംഗിക അതിക്രമത്തിനുള്ള ആഹ്വാനവും നൽകിയത്. ഉന്നത നേതാക്കളുമായുള്ള അബിൻ്റെ ബന്ധം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അബിനും മൊഴി നൽകി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അപ്പോഴറിയാം അതിലെന്തൊക്കെ നടന്നു, ആരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ മുഴുവൻ. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ താൻ ഒറ്റയ്ക്കാണ് പേജ് ഉണ്ടാക്കിയതെന്നും മറ്റാരുടെയും സഹായം ഉണ്ടായിരുന്നില്ലെന്നുമാണ് അബിൻ്റെ മൊഴി. ഈ മൊഴി പോലീസ് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ഫോണിൻ്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ലഭ്യമാകുന്നതോടെ അബിനെ സഹായിച്ച നേതാക്കൾ ആരൊക്കെയാണെന്ന് പുറത്തുവരും. കോൺഗ്രസ് അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും കോട്ടയം കുഞ്ഞച്ചൻ്റെ സ്ത്രീവിരുദ്ധ പോസ്റ്റുകൾ പ്രചരിച്ചിരുന്നു. ഈ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരുടെ ഇടപെടലുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റുകൾ ഷെയർ ചെയ്ത കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവരെ കേസിൽ പ്രതികളാക്കും. ഇവർക്കായുള്ള അന്വേഷണവും തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം അബിന് ജാമ്യമെടുക്കാൻ കോടതിയിലെത്തിയതാരാ? കോൺഗ്രസ് അഭിഭാഷകരാണ്. ലയേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ മൃദുൽ ജോണിൻ്റെ ഓഫീസാണ് ഇയാളുടെ വക്കാലത്ത് ഏറ്റെടുത്തത്. മൃദുൽ കൊച്ചിയിലായിരുന്നതിനാൽ ജൂനിയർ അഭിഭാഷകരാണ് കോടതിയിലെത്തിയത്. ഉന്നത കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് അബിൻ. രമേശ് ചെന്നിത്തല, ചാണ്ടിയുമ്മൻ, ഉമ്മൻചാണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പമുള്ള ഇയാളുടെ ചിത്രങ്ങൾ പുറത്തുവരികയും ചെയ്തു. എന്നാൽ അബിൻ അറസ്റ്റിലായ ശേഷം ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഒരു നേതാക്കളും തയ്യാറായില്ല. അതിനിടെയാണ് തലസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന അഭിഭാഷകനെ കേസേൽപ്പിച്ചത്. പാർട്ടി നേതൃത്വമാണ് കേസ് കൈകാര്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ ആക്രമിച്ച സംഭവം, എ കെ ജി സെൻറ്ററിനെതിരായ ആക്രമണം തുടങ്ങിയ പ്രധാന കേസുകളിൽ കോൺഗ്രസ്സുകാരായ പ്രതികൾക്കായി കോടതിയിലെത്തിയതും മൃദുൽ ജോണായിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ അബിൻ കൊടങ്കരയ്ക്കെതിരെ ശ്രീകൃഷ്ണപുരത്തും പുതുതായി കേസ് ചാർജ് ചെയ്തു. ഡിവൈഎഫ്ഐ നേതാവ് പ്രജിത തിരുവാഴിയോട് നൽകിയ പരാതിയിലാണ് സ്ത്രീത്വത്തെ അപമാനിച്ചതിനെതിരെ പോലീസ് കേസെടുത്തത്.